അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വർത്തമാനം? സുഖല്ലേ? കുറേ ദിവസമായിട്ടോ യൂട്യൂബിൽ വലിയൊരു വീഡിയോ ഇങ്ങനെ ഇടാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ, നമ്മുടെ വീഡിയോക്ക് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നു. പേരെയൊന്ന് വീട്ടുകാരനെ ചോദിക്കണ്ടേ, എന്താ ഇപ്പോൾ നിങ്ങൾ യൂട്യൂബിലേക്ക് തിരിഞ്ഞു നോക്കാത്തതെന്ന്. നമ്മുടെ ആ സ്റ്റോറി കഴിഞ്ഞതിന് ശേഷം നിർത്തി, അതപ്പം ഉണ്ടായത്. ഇന്നിപ്പോൾ ഒരു വീഡിയോ ഇടാൻ കാരണം എന്താ ചോദിച്ചാൽ, ഇന്ന് രാവിലെ എണീറ്റ സമയത്ത് തന്നെ എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഒരാൾ മെൻഷൻ, ഞാൻ എൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട് യൂട്യൂബിൽ, ചെറിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, മെൻഷൻ ചെയ്തിട്ട് ഇക്ക അയച്ചെന്നാണ് ഈ സംഭവം. ഇത് കണ്ടപ്പോൾ മനസ്സിക്ക് വല്ലാത്തൊരു സങ്കടം തോന്നി. ഇതെന്താ ചോദിച്ചാൽ, ഒരു പ്രവാസി മരിച്ചിട്ട് തിരിച്ചു കൊണ്ടുപോകുന്ന ഒരു വീഡിയോ ആണ്. ഇതിൻ്റെ താഴെ മെൻഷൻ ചെയ്യുകയും ചെയ്തിരിക്കുന്നു, എൻ്റെ എൻ്റെ പി എമ്മിൽ വന്നിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഇതിനെക്കുറിച്ചിട്ട് നിങ്ങളൊരു വീഡിയോ ചെയ്യുമോ ചോദിച്ചിട്ട്. ഇന്ന് രാവിലെ നീച്ചിട്ട് ഞാൻ കരയുക ചെയ്ത്, പിന്നെ വരുന്ന സമയത്ത്, ഡ്യൂട്ടിക്ക് വരുന്ന സമയത്ത് അതൊന്നും കൂടി എടുത്ത് നോക്കിയപ്പോൾ പിന്നെയും കരഞ്ഞ്. ഇവിടെ വന്ന് ഈ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഈ വീഡിയോ എടുത്ത് നോക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ ചോദിക്കുക, എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞിരിക്കണമെന്ന്. പിന്നെയും കരഞ്ഞ്. ആലോചിക്കാൻ പറ്റാത്തൊരു സംഭവമാണ്. നമ്മൾ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് നമ്മുടെ കുടിക്കാരോട്, ഉമ്മാനോട്, വാപ്പാനോട്, കുട്ടികളോട്, മക്കളോടൊക്കെ സലാം പറഞ്ഞിട്ടൊരു ഇറങ്ങുന്ന സമയമുണ്ടെന്ന്. ഇനിങ്ങനെ പടച്ചിട്ടാണ് ഓരോ പ്രവാസി ഇറങ്ങുണ്ടാവുക. ആ സമയത്ത് ഞാനടക്കമുള്ള പ്രവാസികൾ ആലോചിക്കുന്ന കാര്യം, കുറച്ച് വയസ്സായിട്ടുള്ള ആളുകൾ, ഉമ്മാനും വാപ്പാനൊക്കെ മനസ്സിൽ വിചാരിക്കുമ്പോൾ നമ്മൾ എന്താ ആലോചിക്കുക അറിയോ? നമ്മൾ തിരിച്ച് ചെല്ലുന്ന സമയത്ത് ഒരു കേടുമില്ലാതെ, അല്ലെങ്കിൽ ഒരു പ്രശ്നമില്ലാതെ, എൻ്റെ ഉമ്മാക്കും വാപ്പാക്കും എൻ്റെ മക്കൾക്കും ഈ കാണുന്നവർക്കും ഇവർക്കൊന്നും ഒരു കുഴപ്പമില്ലാതെ അവിടെ ഉണ്ടാവണേന്ന് മനസ്സിൽ പ്രാർത്ഥിച്ചിട്ടാണ് നമ്മൾ ഇറങ്ങുക. അത്ര ഒരു ബേജാറായിക്കാർ ഇറങ്ങുക. അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങിയിട്ടുള്ള ഒരാളേക്കാരപ്പത്. നമ്മളെല്ലാ പ്രാവശ്യം നാട്ടിലേക്ക് പോകുമ്പോൾ, ലീവിന് പോകുമ്പോഴത്തെ ഒരു പോക്കല്ലത്, നമ്മൾ പോലും അറിയാത്ത അഞ്ചാറ് ആളുകളാവും നമ്മളെ കൊണ്ടുപോവുക. നമ്മുടെ പെട്ടി, നമ്മുടെ ഇത് പെട്ടി അല്ലെങ്കിൽ മണക്കുന്ന അത്തറുകൾ, വീട്ടിലുള്ള വീട്ടിലേക്കുള്ള പിസ്ത, നീഡോ, ബദാം, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. കുട്ടികൾക്ക് കൊടുക്കാനുള്ള ഗിഫ്റ്റ് ഒന്നും ഇല്ല. ഒരു മൂന്ന് കഷ്ണം തുണിയിൽ ഇങ്ങനെ മുറുക്കി കെട്ടിയിട്ടുള്ളൊരു വെള്ളപ്പൊതപ്പായിട്ട് മാത്രം പെരക്കാരിലേക്ക് പോകുക. അത് ആലോചിച്ചപ്പോൾ സത്യം, ഇന്നത്തെ ദിവസം ഞാൻ അങ്ങനെ ആലോചിച്ചു, എന്തിനാ അപ്പോൾ അയാൾക്ക് ഈ വീഡിയോ, ഞാൻ വീഡിയോ ഇങ്ങനെ കാണുന്ന സമയത്ത് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ പെട്ടെന്ന് മാറ്റിക്കളയില്ല നമ്മൾ. അതേപോലെ നാട്ടിൽ നിന്ന് നമ്മുടെ ഒരു കൂട്ടുകാരൻ മരണപ്പെട്ടിട്ട് അവിടെ പോയി നിൽക്കുന്ന സമയത്ത്, എൻ്റെ രണ്ടര വയസ്സായ കുട്ടി, ഞങ്ങൾ മയ്യത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പോൾ എൻ്റെ രണ്ടര വയസ്സായ കുട്ടി ഉണ്ടായിരുന്നു അവിടെ, ഇങ്ങനെ കളിച്ച് നടക്കുന്നു. എൻ്റെ ഉപ്പച്ചിക്ക് സൈക്കിള് കൊണ്ടാ പറഞ്ഞിരിക്കണു എന്ന് പറഞ്ഞിട്ട്, സുബ്ഹാനല്ലാഹ്. ആ കുട്ടി ഇങ്ങനെ വരുന്നവരോടൊക്കെ പറയുന്നുണ്ട്, കാണുന്നവരോടൊക്കെ, കുട്ടി കളിക്കുക, എൻ്റെ ഉപ്പച്ചിക്ക് സൈക്കിള് കൊണ്ടുവരുമല്ലോ, എൻ്റെ ഉപ്പച്ചിക്ക് സൈക്കിള് കൊണ്ടുവരുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ കാത്തു നിൽക്കണെന്താ? അത് ഈ കുട്ടിക്ക് അറിയില്ല, കുട്ടിയുടെ ഉപ്പച്ചിയുടെ മയ്യത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അല്ലാത്തൊരു ഇടങ്ങേറ് പിടിച്ച സംഭവമാണിത്. ഇവിടുത്തുള്ള മരണങ്ങൾ, മരണം എന്ന് പറഞ്ഞാൽ വേറൊരു ഇടങ്ങേറ് ചേർന്നാൽ, മയ്യത്തിനൊക്കെ വേണ്ടിയിട്ട് 4, 5, 10 ദിവസങ്ങൾ വീട്ടുകാർ കാത്തു നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് വേറെയും ആലോചിക്കാൻ പറ്റില്ല. പടച്ചൻ എന്തായാലും അങ്ങനത്തെ മരണങ്ങളെ തൊട്ടൊക്കെ നമ്മൾ കാക്കട്ടെ. പിന്നെ ഇവിടെ എംബസിയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ, കുറച്ച് ഇപ്പോഴല്ലേ, ഞാനതിന് മുന്നേ വീഡിയോ ഇതുണ്ടായിരുന്നു, ഒരു കഴിഞ്ഞ വർഷമൊക്കെ. ഇവിടെ ഒരു ഇന്ത്യക്കാരനാണ്, ഡൽഹിയോ ഹൈദരാബാദ് അങ്ങനെ ഏതോ ഒരു ഭാഗത്തുള്ള ഒരാളാണ്. ഇവരെ മയ്യത്ത് ഇപ്പോഴും മോർച്ചറിയിൽ കിടക്കുന്നുണ്ട്. അതിൻ്റെ റീസൺ എന്താ ചോദിച്ചപ്പോൾ, എംബസിക്കാർ പോയി ചോദിച്ചപ്പോൾ, വന്നിട്ട് കുറേ കടങ്ങളും ഇതൊക്കെ മേടിച്ച് ഗൾഫിൽ വന്നതാത്രേ. അങ്ങനെ നാട്ടിലേക്ക് ഇവിടെ പെട്ടെന്ന് വന്ന് മരിച്ച്, നാട്ടിലേക്ക് കഫീൽ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് കുറച്ച് കാശ് നാട്ടിലേക്ക് അയച്ചു കൊടുക്കുക, അവൻ്റെ ബോഡിയും അയച്ചു കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ വീട്ടുകാർ പറഞ്ഞേക്കാണ്, കാശ് എന്താ വെച്ചാൽ അയച്ചോളാൻ പറയും, ബോഡി ഇനിയിപ്പോൾ ഇങ്ങോട്ട് അയക്കണം എന്നൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ബോഡി മോർച്ചറിയിൽ വെച്ചിക്കണമെന്ന് പറഞ്ഞിട്ട് എംബസിയിലുള്ള ഒരാൾക്ക് വിളിച്ചിട്ട് പറയാം. അതിനെക്കുറിച്ചിട്ട് എന്തെങ്കിലും ഒന്ന് പറയുക, കേട്ടപ്പോൾ വല്ലാത്ത സങ്കടം തോന്നി പറഞ്ഞിട്ട്. അപ്പോൾ അതാണ് പറയണത്, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. പല തരത്തിലും പല ടൈപ്പിലുമാണ് ആളുകൾ. പടച്ചവൻ എന്തായാലും പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ടിട്ട് നമ്മളെയൊക്കെ കാക്കട്ടെ. അപ്പോൾ ഒന്ന് വല്ലാത്ത വിഷമം തോന്നി അത് കണ്ടപ്പോൾ. അത് എന്താ പറയുക, ഇവിടെയുള്ള ആളുകൾക്കും നാട്ടിലുള്ള ആളുകൾക്കും എല്ലാവർക്കും പടച്ചോം ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. നമ്മുടെയൊക്കെ മരണം ഇനിയിപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ കുട്ടികളുടെ അടുത്തും നമ്മുടെ ഉമ്മമാരുടെ അടുത്തും പെരക്കാരുടെ ഇടയിൽ നിന്നൊക്കെ ആകാൻ ദുആ ചെയ്യും. പിന്നെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ ഇപ്പോൾ കണ്ടിന്യൂസ് ചെയ്യാത്തെന്താ വെച്ചാൽ, ഞാൻ ഒരു സ്റ്റോറി ഉണ്ടായിരുന്നു എൻ്റെ അടുത്ത്. ഞാൻ മുന്നേ വർക്ക് ചെയ്തിരുന്ന സ്ഥലത്തായിരുന്ന സമയത്ത് ഒരു ഡയറി, ഇവിടെ കൂടുതൽ സമയങ്ങളും ഇതും വലിയ തിരക്കൊന്നും ഇല്ലാത്ത സമയത്ത് ഞാനൊരു ഡയറി എഴുതിയിരുന്നു.
കാരണം ഞാൻ നേഴ്സുമാർക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തിരുന്നു. ദുബായിൽ വന്ന് പെട്ടിട്ടുള്ള ഒരു നേഴ്സ് ആ സമയത്തേക്ക് മെസ്സേജ് അയച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പറയേണ്ടതെന്ന് പറഞ്ഞിട്ട് ശേഷം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന പ്രവാസികളായിട്ടുള്ള നേഴ്സുമാർക്ക് വേണ്ടിയിട്ട്. അന്ന് ആ കുട്ടി പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അന്ന് ഞാൻ ഒരു കഥ എഴുതൽ തുടങ്ങിയതാണ്. അതായത് നാട്ടിൽ നിന്ന് അത്രയും ബുദ്ധിമുട്ടി, നാട്ടിൽ വേറെയും കുറേ പ്രശ്നങ്ങളുണ്ട്, അതൊക്കെ കഴിഞ്ഞ് ഇവിടെ വന്ന് ഗൾഫിലത്തെ ബുദ്ധിമുട്ട്, ഇവിടെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഇതൊക്കെ എന്നോട് പറഞ്ഞത്. ഞാൻ അന്ന് വെറുതെ കുറച്ച് പറഞ്ഞതും കുറച്ച് പറയാത്തതും ഒക്കെ പാടെ കയ്യിൽ നിന്ന് കൂടിയിട്ടൊക്കെ പറഞ്ഞ വലിയൊരു ഏകദേശം കുറച്ച് വലിയൊരു കഥയാക്കിയിട്ട് അതിങ്ങനെ എഴുതി എഴുതിയിട്ടുണ്ട്. ആ ഡയറി ഇപ്പോൾ കാണാനില്ല. ഞാൻ മുന്നേ ജോലി ചെയ്തിരുന്ന സ്ഥലത്തായിരുന്നു തോന്നുന്നു, അവിടെ എവിടെയും മിസ്സായിക്കാണ് ആ സംഭവം. എന്തായാലും തിരഞ്ഞു കിട്ടും, അല്ലെങ്കിൽ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ചെയ്യും. ഞാൻ ആ കഥ എഴുതുമ്പോഴൊക്കെ ഞാൻ കരയില്ല. അപ്പോൾ ഗൾഫുകാരനെ കുറിച്ച് എല്ലാവരും പറയലുണ്ട്, പക്ഷേ ഗൾഫിൽ വരുന്ന പെണ്ണുങ്ങളെ കുറിച്ചിട്ട് ഇവിടെ ഒന്ന് കഷ്ടപ്പെടുന്ന കുറിച്ച് ആളെ കുറിച്ചിട്ട് ആരും വല്ലാണ്ട് പറയില്ല. അപ്പോൾ അതാണ് ഞാൻ എഴുതുന്ന സമയത്തൊക്കെ വിചാരിക്കലുണ്ട്, നമ്മളെന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇപ്പോൾ ആരനയോടലൊക്കെ പരിചയമാകുകയാണെങ്കിൽ ഒരു സിനിമ വലിയ ചിലവൊന്നുമില്ലാത്ത ഒരൊറ്റ സിനിമ ആക്കണം അത് എന്നുള്ളൊരു ആഗ്രഹം നല്ലോണം മനസ്സിൽ തോന്നലുണ്ട്. അതിപ്പോൾ എന്തായാലും നടക്കും തോന്നണില്ല. എന്തായാലും നമ്മളൊക്കെ അത് ഇതിൽ പറഞ്ഞു തുടങ്ങാം. അത് പറഞ്ഞു തുടങ്ങുന്നതിൻ്റെ മുന്നൊരു ഈ ഇൻട്രൊഡ്യൂസിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ഇൻഷാല്ലാ തുടങ്ങാം. നിങ്ങൾക്ക് കാണാൻ കേൾക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ സിനിമ പിന്നെ ആരെങ്കിലും കണ്ടിട്ട് ഓലിക്ക് പറ്റുകയാണെങ്കിൽ ഓലാക്കട്ടെ. എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവരും ദുആ ചെയ്യും. ഒരുപാട് ആളുകൾ ഇങ്ങടൊക്കെ വേണ്ടപ്പെട്ട ഒരു ഗൾഫിലും ഇവിടെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ദുആ ചെയ്യും ഇൻഷാല്ലാ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.